നമസ്കാരം, മലയാള വാർത്തയിലേക്ക് സ്വാഗതം. നടനും നിർമ്മാതാവുമായിട്ടുള്ള വിജയ് ബാബുവിനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്ന ഈ സാഹചര്യത്തിൽ അതിൽ ശക്തമായ പ്രതികരണവുമായി വിമനിൻ സിനിമാ കളക്റ്റീവും രംഗത്തെത്തിയിരിക്കുകയാണ്. വളരെയധികം വിമർശനങ്ങളായിരുന്നു WCCയെക്കുറിച്ച് നിരവധി ആളുകൾ ഉയർത്തിയത്. കാരണം തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു നടി, പ്രത്യേകിച്ചും ഒരു യുവനടിക്ക് ഇത്തരത്തിലൊരു അനുഭവമുണ്ടായ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് WCC ഒരു പ്രതികരണം നടത്താത്തതെന്നുള്ള വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലും മറ്റും ഉയർന്നു വന്നത്. അതുകൂടാതെ ഇരയുടെ പേര് വെളിപ്പെടുത്തുന്ന ഗുരുതര കുറ്റകൃത്യത്തിൽ ഉൾപ്പെടെ വിജയ് ബാബു ഏർപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസും നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവരുടെ ഭാഗത്തുനിന്നും ഒരു പ്രതികരണം ഉണ്ടായില്ല എന്ന തരത്തിലുള്ള വിമർശനമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ WCCയുടെ പ്രതികരണം ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിരിക്കുന്നത്. നടി ഉന്നയിച്ച ആരോപണങ്ങൾ അടങ്ങിയ കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് WCCയുടെ ഈ പ്രതികരണം. തനിക്കെതിരായ ബലാത്സംഗത്തിന് ആധാരമായ പരാതിക്കാരിയായ നടിയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് വിജയ് ബാബു നടത്തിയ ഫേസ്ബുക്ക് ലൈവിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് WCC രംഗത്ത് വന്നിരിക്കുന്നത്. അത്തരത്തിലൊരു പ്രവൃത്തി വിജയ് ബാബു ചെയ്തതിനെ കുറിച്ച് വിമർശിച്ചാണ് അവർ എത്തിയിരിക്കുന്നത്. ഒരു പരാതിക്കാരിയെ ഒരു പ്രതി പരസ്യമായി അപമാനിക്കുന്നത് അപലപനീയവും നിയമപ്രകാരം ശിക്ഷാർഹവുമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന സംഘടന അധികാരികളോട് കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് WCCയുടെ ഈ പ്രതികരണം. WCC ഫേസ്ബുക്കിൽ പങ്കുവച്ച പ്രതികരണത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങളുടെയും അക്രമങ്ങളുടെയും ഞെട്ടിക്കുന്ന മറ്റൊരു ആരോപണം ഇപ്പോൾ പരസ്യമാകുന്നു. കമ്മിറ്റികൾ വരുമ്പോഴും പോകുമ്പോഴും ഇത്തരം സംഭവങ്ങൾ കൂടുതൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പ്രൊഫഷണൽ സമവാക്യങ്ങളുടെയും പ്രൊഫഷണൽ ഇടത്തിന്റെയും മറവിലാണ് ഇവിടെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതെന്ന് WCC ആവർത്തിക്കുന്നു. തനിക്കെതിരായ കുറ്റകൃത്യത്തിന് ഔദ്യോഗികമായി പോലീസിൽ പരാതിപ്പെടാൻ ആർക്കും തന്നെ അവകാശമുണ്ട്. ഇര ആരാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ജുഡീഷ്യറിക്കാണ്, അല്ലാതെ മറ്റാരുമല്ല. ഒരു പരാതിക്കാരിയെ ഒരു പ്രതി പരസ്യമായി അപമാനിക്കുന്നത് അപലപനീയവും നിയമപ്രകാരമായി ശിക്ഷാർഹവുമാണ്. ജുഡീഷ്യൽ പ്രക്രിയയിലേക്ക് സ്വയം സമർപ്പിക്കാതെ ഇത്തരമൊരു പ്രവൃത്തിയിലൂടെ തന്റെ സാന്നിധ്യം ഓൺലൈനിൽ പ്രകടിപ്പിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയെ പരിഹസിക്കാനുള്ള ഒരു ശ്രമമാണെന്ന് തോന്നുന്നു. അധികാരികളോട് കർശന നടപടി സ്വീകരിക്കണമെന്ന് WCC അഭ്യർത്ഥിക്കുന്നു. മലയാള ചലച്ചിത്ര വ്യവസായം ഈ പ്രവൃത്തികളെ അപലപിക്കുമെന്നും കുറ്റവാളികളെ അകറ്റി ജോലിസ്ഥലം സ്ത്രീ സൗഹാർദ്ദമാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാള വാർത്ത.